So, ഇത് പറഞ്ഞിട്ടിരിക്കുന്നത് ഇക്ക എത്ര എങ്ങോട്ടാണ് അതെടുത്ത് വെച്ചേക്കണേടാ. എവിടെ പോയി? ഓക്കെ, അവനിപ്പോ ജ്യൂസ് കുടിക്കും. എന്റെ ഫലൂദ. ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ രാത്രി മൂങ്ങ നൈറ്റ് ഓൾ റൈഡർ. സോ ഞാൻ ഇന്നുള്ളത് സ്ഥലം എന്ന് വെച്ചാൽ ലസ്സി ആൻഡ് സ്നാക്സ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു കടയിലാണ്. സോ ഞങ്ങൾ വന്നതിൻ്റെ കാരണം ഈ ഇടയ്ക്ക് ഞാനിങ്ങനെ പാസ്സായപ്പോൾ ഒരു ലസ്സി കുടിച്ചവരുടെ, പിന്നെ അവരുടെ ഒരു ഫലൂദ ട്രൈ ചെയ്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ഞാൻ പറയാൻ വേണ്ടി വന്നത് അതെങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്നൊക്കെ. സോ അത് നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ബർഗറൊക്കെ റെഡിയായി വരുന്നതൊക്കെ കണ്ട് സെറ്റായിട്ട് വാ. അപ്പോൾ ഇതാണ് ഞാൻ ഇരിക്കുന്ന സ്ഥലമാണ് ലസ്സി ആൻഡ് സ്നാക്സ് നിയർ സപ്തഗിരി എഞ്ചിനീയറിംഗ് കോളേജ്. സോ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സപ്തഗിരി കോളേജിൽ നിന്ന് 5 മിനിറ്റ് നടന്നാൽ മതി എത്തി. സോ ആ കാര്യത്തിൽ സെറ്റ് സാധനമാണ്, വന്ന പൊളി വൈബാണ്, ഔട്ട്ഡോർ സീറ്റിംഗ് ആണ്, സെറ്റ് സംഭവമാണ്. സോ നിങ്ങൾ പോയി വ്യൂവും കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് വരും. ഓക്കെ, ബൈ. സോ ഗൈസ്, ഇപ്പം ഞങ്ങൾക്ക് തന്നേക്കുന്നത് ഞാൻ എപ്പോഴും സ്ഥിരം ഓർഡർ ചെയ്യുന്ന ഇവിടുത്തെ ലവ് ബർഗറാണ്. സോ പേര് ലവ് ബർഗറാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇക്ക സ്നേഹത്തോടെയാണ് തരുന്നത്. അതാണ് ഈ ബർഗറിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ നമ്മുടെ ഫലൂദ. സോ ഇവിടെ വരുന്നവർക്ക് 2 കാര്യം മസ്റ്റാണ്. മെയിൻ ബർഗർ ട്രൈ ചെയ്യുക. ദാറ്റ് ഈസ് ലവ് ബർഗർ. ഇക്കേൻ്റെ സ്നേഹവും ഈ കടേൻ്റെ വൈബും എല്ലാം കിട്ടുന്ന ഒരു ബർഗറും അതിന് പറ്റിയ സാധനമാണ് ഫലൂദ. ഗ്ലാസ് ഉണ്ടാലേ അറിഞ്ഞൂടാ, ഇത്രയും നീളം ഉണ്ടായിട്ട് 1 നീളം ഫലൂദ. കിടിലമാണ്, കിടിലോസ്കി ഐറ്റം. അപ്പോൾ ഞാൻ ബർഗർ ഇങ്ങനെ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ബർഗർ തുടങ്ങുമ്പോൾ സോ ബർഗറിന്റെ ഫസ്റ്റ് ബൈറ്റ് എടുക്കാൻ പോവാണ്. ഓ മാൻ, അടിപൊളി ബർഗർ. സോ നമുക്ക് കിട്ടുന്നോട്ട് അതാ ബ്രാൻഡ് ബർഗർ അല്ല, അത് നല്ലൊരു ഒത്തൻറ്റിക് ഹോം മെയ്ഡ് ബർഗറാണ്. സംഭവം ടേസ്റ്റ് ആക്കാൻ കാരണം ഇവരുണ്ടാക്കുന്ന കട്ട്ലറ്റും അറ്റ് ദ സെയിം ടൈം അവരുടെ ബൺ ടേസ്റ്റും കാര്യങ്ങളും. ഇവർ കുറേ Q&A ചെയ്തിട്ടാണ് ഈ ബർഗർ സെറ്റ് ചെയ്തത്. പക്ഷെ ടേസ്റ്റ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത. പൊളിയായിട്ട് വാ. സോ എല്ലാ സാധനവും അവരുടെയാണ്. അടുത്തൊരു സാധനം വന്നു. ഇതെന്ത് ചോക്കോനട്ട് സൺഡേ. ചോക്കോനട്ട് സൺഡേ. ഇത് ചോക്കോനട്ട് സൺഡേ.
സോ അങ്ങനെ നിങ്ങളിപ്പോൾ കണ്ടത് ചോക്കോലേറ്റ് സൺഡേ ആണ്. ഞാൻ ഇതൊന്നും അധികം ട്രൈ ചെയ്യുന്നില്ല. എൻ്റെ ഫേവറേറ്റ് ആണ്, മോസ്റ്റ് ഫേവറേറ്റ് ഫലൂദയും ബർഗറുമാണ്. സോ ബർഗറിൻ്റെ കൂടെ അവർ ഫ്രൈസ് തരുന്നുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് കുറേ തന്നായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വേറെ പണിയൊന്നുമില്ല. സോ അങ്ങനെ ബർഗർ ട്രൈ ചെയ്തു. ബർഗർ സംഭവം അടിപൊളിയാണ്. ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളി ബർഗർ വിത്ത് ലവ്. ഞാൻ പറയുവാണെങ്കിൽ മസ്റ്റ് ട്രൈ ഏരിയ ആണ് നമ്മുടെ സപ്തഗിരിയിലുള്ളത് ലസ്സി ആൻഡ് സ്നാക്സ് എന്ന് പറയുന്ന കടയിൽ. സോ ആ ബർഗർ അടിപൊളിയാണ്. അടുത്ത ഫലൂദ ഇക്ക ഫലൂദ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. ഇതിനുള്ള സ്പൂണ് കിട്ടിയില്ല. ഇല്ല, സ്പൂൺ എത്തിയിട്ടില്ല. നീ മറന്നേ. വണക്കം കൊള്ളാളി. ഇല്ല സോ ഫലൂദന്റെ സ്പൂണും ഫലൂദന്റെ ഇതും. കിണറിലാണല്ലോ ഞാൻ ഈശ്വര ഇറങ്ങാൻ പോകുന്നത്. ഇത് ലെയർ ആണ് ചെയ്തേക്കുന്നത്. ടോപ്പ് ഐസ്ക്രീമും ഇത് വന്നിട്ട് ഫ്രൂട്ട്സ് ആണ്, ഫ്രൂട്ട് സലാഡും. അതിൻ്റെ താഴെ ഗസ്കസും, അതിൻ്റെ താഴെ എന്തൊരു സാധനം റെഡ് കളർ എന്തോ നടക്കുന്നത്, അതിൻ്റെ താഴെ ഐസ്ക്രീമുമാണ്. സോ ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്ന ലെയർ ഉണ്ട്, ഐസ്ക്രീമും ഉണ്ട്, ഫ്രൂട്ട് സലാഡും ഉണ്ട്. സോ കൈയൊക്കെ വിറയ്ക്കുന്നു, വായാണെ നിൽക്കുന്നില്ല. ഞാൻ കഴിക്കാൻ പോവാ കേട്ടോ. വാക്കുകളില്ല പറയാൻ. ഇക്ക നിങ്ങളുടെ ഫലൂദ പൊളിച്ചേട്ടാ, വേറെ ഐറ്റമാണ്. സോ എൻ്റെ ഇടയിൽ ട്രോളാണ്. സോ ഫലൂദ സെക്കൻഡ് സ്പൂണിൽ, ഫസ്റ്റ് സ്പൂണിൽ ഞാൻ പറഞ്ഞല്ലോ ഐസ്ക്രീമിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു. അങ്ങ് അടി പോവാണെങ്കിൽ ഗസ്കസിൻ്റെ ഫ്ലേവറും കൂടി ചേർത്തെടുക്കണം. അതന്നെ ഇപ്പോൾ കുറച്ച് ഗസ്കസ് കിട്ടിയുള്ളൂ, കാരണം കിണറായതുകൊണ്ട് കോരി എടുക്കാൻ ഭയങ്കര പാടാണ്. അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ നമ്മുടെ മുലളി രണ്ടുപേരും വിളിക്കാം. മുലളി മറ്റേ മുലളിനെ വിളി. ആ മനുഷ്യ വർത്തനൊന്നും ആകെ എടുത്തു വെച്ചേടാ. അടുത്ത ബർത്ത്ഡേക്ക് ഭായ് ഇരിയുടെ ഒരു ചേരട്ട് സംസാരിക്കാനൊന്നും വേണ്ട. ഇരി മനുഷ്യ, നിങ്ങൾ ഒരു 5 മിനിറ്റ് ഇരി മനുഷ്യ. സോ നമ്മുടെ കടേന്റെ മുതലാളി കിട്ടിയേക്കുവാണ്. സൗണ്ട് എങ്ങനെയാന്ന് അറിഞ്ഞുകൂടാ, കുറെ പോകുന്നുണ്ട്. അവിടെ ബീപ്പ് ഇട്ടുണ്ട്, കൂവുന്നുണ്ട്. അതുകൊണ്ട് സൗണ്ട് എങ്ങനെയാന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുതലാളിയാണ് ലസ്സി ആൻഡ് സ്നാക്സിന്റെ. മുതലാളിന്റെ പേര് അബ്ദുൾ റഹ്മാൻ. ചെറിയ പുള്ളിയൊന്നുമല്ല, വലിയ പുള്ളിയാണ്. കാണാനല്ലേ? കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാണ്. സോ ഇക്കയാണ് നമുക്ക് എപ്പോഴും എനിക്ക് കുക്ക് ചെയ്ത് തരുന്നത്. ബർഗർ ആവട്ടെ ഇല്ലെങ്കിൽ ഫലൂദ ഉണ്ടാക്കി തരുന്നത് ഇക്കയാണ്. ഇനിയൊരു മുതലാളി ആ തിരുപ്പുണ്ട്, മുതലാളി തല കാണിക്കാൻ എപ്പോഴെങ്കിലും വരും. സോ ഇത് പറഞ്ഞോണ്ടിരിക്കുക ഇക്ക എത്ര എങ്ങോട്ടാണ് അതെടുത്ത് വെച്ചേക്കണേടാ. എവിടെ പോയി? അവനിപ്പോ ജ്യൂസ് കുടിക്കും. എന്റെ ഫലൂദ, നിങ്ങളുടെ ഫലൂദ പട്ടി ഉണ്ടോ എന്ന് കേട്ടാ. എനിക്ക് എത്ര വർഷമായി കട വന്നിട്ട്? ഇവിടെ അല്ല, യൂഷ്വലായിട്ട് ലീഗലായിട്ട് ഐ ആം 20 years in Bangalore. 20 വർഷമായി ബാംഗ്ലൂരില്. ഈ കട തുടങ്ങിയിട്ട് 2 വർഷമായിട്ട് സക്സസ്ഫുള്ളി നടക്കുന്ന കടയാണ്. നിങ്ങളുടെ 2 വർഷമായിട്ട് ഈ ബർഗറും ഫലൂദ തന്നെയാണ് കഴിച്ചോണ്ടിരിക്കുന്നത് അധികം. സോ അപ്പോൾ വിചാരിച്ച് എൻ്റെ ചാനലിന് എന്താണ് ഇട്ടാലെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ വന്നേക്കുന്നു. ബ്രൂ ഉണ്ട്, ഇതെന്താണ് ബ്രൂ? അവക്കാഡോ.
സോ ബ്രോ ഇവിടെ അവക്കാഡോ കുടിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കൊരു ഫലൂദൻ്റെ കിണർ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ ബർഗർ. സോ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ കഴിച്ചതിൻ്റെ റിവ്യൂ പറയുവാണെങ്കിൽ 10 out of 10 ഇൻ ബർഗർ. ഫലൂദ റേറ്റ് പോലും ചെയ്യത്തില്ല ഞാൻ. കിഡിലോസ്കി ഐറ്റമാണ്, ഒരു രക്ഷയില്ലാത്ത. ഇതിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാം കഴിച്ച് സെറ്റായിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ സൈനിങ് ഓഫ്. ഐ എം നൈറ്റ് ഔൾ റൈഡർ. Tata, bye bye. From the next video, I'll meet you guys and cheers with falooda. ഞാൻ കൊടുക്കൂല. എനിക്ക് വേണം, എനിക്ക് ഇഷ്ടപ്പെട്ടു. റേറ്റ് പൊളിയാ. ആണോടാ തരുന്നില്ല. കരിയറായി. പക്ഷെ അല്ല കാര്യം പറയാലോ, വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളുടെ സ്നേഹം ഇതിനകത്ത് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഫലൂദ കഴിക്കുന്നവർ എപ്പോഴും മറക്കരുത്, മുതലാളിൻ്റെ സ്നേഹം കൂടിയാണ് ഇതിലേക്ക് തരുന്നത്. സോ ഒരിക്കലും മുതലാളി സ്നേഹം കുറച്ച് ആർക്കും കൊടുക്കത്തില്ല. പിന്നെ പറയുന്നിട്ടില്ല, മുതലാളി എല്ലാവർക്കും സ്നേഹം നല്ല രീതിയിൽ കൊടുക്കും. ഇല്ല മുതലാളി അങ്ങനെയൊന്നും വേണേ കാണിച്ചത്. മുതലാളി ഒന്ന് തിരി എന്താണ് മുതലാളി അത്രയും ഭാഗം ബ്ലർ ചെയ്തിട്ട് ഇനി ഒരു കാര്യം പറയാൻ പറ്റൂ, ടിപ്പ് പറയാൻ പറ്റൂ. കറക്റ്റ്. ആരും പോകരുത്. ഇന്നത്തെ ടിപ്പ് ഇതാണ്. കപ്പിൾസ് എല്ലായിടത്തും പോയി ജ്യൂസ് കുടിക്കുന്നവരും ഫലൂദ കുടിക്കൂ, സന്തോഷിച്ചിരിക്കും. ഇന്നത്തെ റിലേഷൻഷിപ്പ് എല്ലാ ബോയ് ഫ്രണ്ട്സും ഗേൾ ഫ്രണ്ട്സും അച്ഛനും അമ്മയ്ക്കും ന്യൂലി മാരീഡ് പീപ്പിളിനും പിന്നെ ആർക്കൊക്കെ വേണോ എടുത്തോ. ഫലൂദ ഈസ് ലവ്. ബർഗർ ഈസ് എ ഫാൻ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ടാറ്റാ.